हाय फ्रेंड्स वीडियो स्वागत इन वीडियो या शेयर यूट्यूबि और अप्डेट अद नमुक और ए ना सब्सक्राइबर निफ्ट नमुक अयचिटेंगे अब अंत परम अब या आमसोण ट्रिपोर्ड या ऑर्डर अब इंटे क्यों या डीटेल पर वीडियो स्किपे का अब ई ट्रिपोर्ड एला डीटेल यूसफुलर क्यों क्रियेटेस एल अमेर फैमिली एल अल क्यों अद व्यक्त में वीडियो कादमें या पर यूट्यूबि अप्डेट आदमी पर कंपनी का ईर ना सब्सक्राइब गिफ्ट अब यूट्यूब अप्डेट इन क्यों या कंपनी पर डीटेल पर वीडियो मुझे कनसू इडल वे स्किपया निटेल मनसुम अब या अप्डेट पर अप्डेट नम यूट्यूब चानल वीडियोस इटे अब अप्लोड्डे पब्लिश वीडियोस निरंतर इटर व्यक्ति अलग आय्चलस पल कारण ना मूंमास ई मूंमास और आरुमास कूड़ल कई असम नम वीडियोसा अदल कम्यूनिटी टाबल नाम वीडियोस षेर नमें वीडियोस कम्यूनिटी टाबल षेर नमें सब्सक्राइब नमें फैमिली मेबेस नमें वीडियोस का इतना का आक्टिविटीसा आरुमासम कहिजी नि मोणिटेशन यूट्यूब एड़ी अब इधर पुदर अप्डेट अब जून वह अप्डेट जूल वह अप्डेट अब इतना पल कारण मिस्सा अब इतना अब मूंमासम नालुमासम विटे नमुक नष्ट और क्रियेट यूट्यूब मोटा नाम यूट्यूब कुछ स्ट्रगल मोटे नामिदर क्यों नाम एम अब एनिंग्स पल एंत नर एम आयोजन नाम निरंतर वर्क अब वर्क इतना फलम अब इतर आरुमास नम कू आई वर्क इतर आक्टिविटीस कम्यूनिटी टाबल अब वीडियोस अप्लोडें मोणिटेशन एड़ी पे चानल कु चानल अगर निंदा सब्सक्रिप्शन कुमें वाचवेस वेटी कुमें चानल पाड़े शुतने आरुमासम पे एरा सर आरुमास अशेम या वीडियोस इटिटे व्यूस वर कम आ गाप मूंमास गापा नमें चानल पाड़े बैकिलोट बैकिलोटू नमुक पदा मुपत्म सब्सक्रिप्शन कूड़ी व्यूस वो नूरो नूटो अंजूर इत्र सब्सक्रैबर वे क्यूस इत्रुए संगड़पड़े वरुद अद निरंतर वीडियोस और कै मेले व्यूस कल आई क्या एर्णिंग्स पत् रुपये नमक कें वर्क नम एफ्ट वीडियोस वी आरुम अंटेदाय समय वेरते कमय नाम एफ्टा वीडियोस अब इतना समय नम्बर प्रयोजन पड़ो कहे अब अगर चयबा नामे ഒരുപാട് വിട്ട് നിൽക്കാതെ ചാനലിൽ നിന്ന് ഒരു കാരണവശാലും വിട്ട് നിൽക്കരുത് ആഴ്ചയിൽ മൂന്ന് വീഡിയോസ് എങ്കിലും ചെയ്യണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം ഇതാണ് അപ്പോൾ ആറ് മാസം വിട്ട് നിന്നാൽ ഇതിയൊരു കാര്യം പോകും ഇതിന്റെ എലിജിബിലിറ്റി ഒക്കെ അറിയാം പിന്നെ ഇതിന്റെ താഴെ വരുന്ന ഓപ്ഷൻ ഈയൊരു നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവാനുള്ള എലിജിബിലിറ്റിയാണ് അതായത് ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 1000 സബ്സ്ക്രൈബർ വേണം 12 മാസം കൊണ്ട് 4000 പബ്ലിക് വാച്ചേഴ്സ് ഒക്കെ വേണം ഇതെല്ലാം ക്രൈറ്റീരിയ എല്ലാവർക്കും അറിയുന്നതാണ് ഇതന്നെയാണ് ഇപ്പോഴും ക്രൈറ്റീരിയ ഓക്കേ ഈയൊരു കാര്യമാണ് ഈ ഫസ്റ്റ് അപ്ഡേറ്റ് ഇനി നമുക്ക് ईर प्रोडक्ट सम्मान आेर या व्यक्त आकम अ पालक्काडन पाचकम वै सोफी एपयर नमुक गिफ्ट अयचर अब निफ्ट नमक अणबॉक्सिंग नोक अब निफ्टाणु वेलप कल कन तौर ओके अब नमुक अणबॉक्सिंग याद नमुक ईर गिफ्ट कड़ी नमुक इन गिफ्टे तरह अब सोष वाले सोष कम नामेपरा इोल गिफ्ट तरह मन नाम प्रतीक्ष क्यों इन या सत्यसंधम पर कम नमक गिफ्ट यूट्यूब चानल मोटा स्नेह नमें फैमिली कट सपोर्ट कट सपोर्ट पर नाम क्यों पर आ चानल अगर कुति निण अब वाकल कहें वाले सोष अलग ई गिफ्ट कल इंप शिक्षा वाले अभिमान तरह कम
ഞാനിപ്പോൾ ലീവിൽ വീട്ടിലാണ്. എന്നിരുന്നാലും എൻ്റെ വാപ്പയും ഉമ്മയൊന്നും ഇതുവരെ കാണാത്ത ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം ഒരാൾ വരുന്നു, ഗിഫ്റ്റ് ചേരുന്നു. അപ്പോൾ വാപ്പയൊക്കെ ശരിക്കും എന്താ പറയുക, ഒരു നിനക്കെന്താ ഗിഫ്റ്റൊക്കെ വരുന്നത്, ഇതെന്താ സംഭവം, അവർക്കൊന്നും ഒന്നും അറിയാണ്ട് സംഭവം എന്താണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഫാമിലിയിലുള്ള കട്ട സപ്പോർട്ടാണ്. അപ്പോൾ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, കാര്യം നമുക്ക് പറയണമല്ലോ, വീട്ടിൽ ഒരാൾ വരുമ്പോൾ ഗിഫ്റ്റൊക്കെ കൊണ്ട് തരിക എന്ന് പറയുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്യാത്ത നമുക്ക് വരുന്ന ഗിഫ്റ്റ് സ്നേഹമാണ് വാപ്പ വരുന്നത് പറഞ്ഞു. സ്നേഹം നമ്മുടെ ഫാമിലിയിലുള്ള കട്ട സപ്പോർട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയ വഴി ഞാൻ ചിന്തിച്ച ഒരു കാര്യമാണ്, നമ്മുടെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് നന്നായിട്ട് നമ്മൾ ഓരോ ചലഞ്ച് ഏറ്റെടുക്കുമ്പോൾ, പ്രീ പ്രൊമോഷൻ ചലഞ്ച് ഏറ്റെടുക്കുമ്പോൾ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും സഹായിച്ച ആ ഒരു കണക്കിലെടുത്ത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടുണ്ടായിരുന്നു, നന്നായിട്ട് വിജയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അതിൽ ഒരുപാട് വ്യൂസ് വന്നു. മെയിനായിട്ട് ഈ താഴെ കിടക്കുന്ന ആളുകൾ, ഒരുപാട് ചാനൽ സ്ട്രഗിൾ ചെയ്യുന്നവർക്ക് ഇതുപോലെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നതിൽ എന്താണെന്ന് വെച്ചാൽ അവർ തരുന്ന ആ ക്യാഷിൽ നിങ്ങൾക്ക് ഓരോ ഗിഫ്റ്റ് തരിക. അതായത് നിങ്ങൾക്ക് ഓരോ ആ പ്രൊഡക്റ്റ്, ആ ക്യാഷ് കൊണ്ട് ആ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ആ ഒരു റാൻഡം കമൻറ്റ് പിക്കർ വഴി നിങ്ങളെ സെലക്ട് ചെയ്തിട്ട് ആ ഒരു ഗിഫ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുക. അവർ തരുന്ന പൈസയ്ക്ക് നമ്മളെന്ത് ചെയ്യും, ആമസോണിൽ നിന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് ഗീവ് അവേ ആയിട്ട് തരിക. അത് അവരുടെ വീഡിയോ കണ്ടിട്ട് തന്നെ അതിലൊരു കമൻറ്റ്, ജെനുവിൻ ആയിട്ട് കമൻറ്റ് ചെയ്ത് ആ ഒരു വീഡിയോൻ്റെ ലിങ്കും കൂടി നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടൊക്കെ വെച്ച് അവരുടെ ചാനലിലേക്കാണ് മൊത്തം ഒഴുക്ക്. ഓക്കെ, അതെന്താണെന്ന് വെച്ചാൽ അവർക്ക് സബ്സ്ക്രൈബറും വേണം, വാച്ചവേഴ്സും വേണം, അതാണ് മെയിൻ കണ്ടീഷൻ. അപ്പോൾ ഈ റാൻഡം കമൻറ്റ് പിക്കർ വഴി എടുക്കണത് എന്താണെന്ന് വെച്ചാൽ വീഡിയോ മുഴുവനായി കണ്ട ആളുകളുടെ കമൻറ്റ് മാത്രമേ അത് പിക്ക് ചെയ്യുള്ളൂ, ജെനുവിനായി കണ്ട് കമൻറ്റ് ചെയ്ത് തന്നെ പിക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് അവരൊരു പൈസ മുടക്കുമ്പോൾ നമ്മുടെ കുടുംബം, അതായത് ഫാമിലിയിലുള്ള എല്ലാവർക്കും, അതുപോലെ തന്നെ അവരുടെ ചാനലിലുള്ള ഫാമിലിയിലുള്ള എല്ലാവരും ആ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരം കിട്ടണമെങ്കിൽ ഈ കൊടുത്ത പൈസ കൊടുത്ത് ചെയ്യുന്ന ആൾക്കൊരു ഉപകാരം വേണം. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി ഒരുപാട് പേര് ഒരുപാട് ഫ്രീ ആയിട്ട് ഒരുപാട് പേരിനെ കട്ട സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ചെയ്തവർക്കെല്ലാവർക്കും ഒരു സമ്മാനം, അതാണ് ഉദ്ദേശം. അപ്പോൾ ഇപ്പോൾ ഒരു 5-6 പേര് പെൻഡിങ് ആയി നിൽക്കുന്നുണ്ട്, അവരൊക്കെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കാരണം ആദ്യം ചെയ്ത അവർക്കൊക്കെ ഒന്ന് എന്തെങ്കിലും ഒന്ന് ആയ ശേഷം ഓരോരുത്തരനെ സെലക്ട് ചെയ്യാമെന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾക്ക് എല്ലാവർക്കും പ്രൈസ് കിട്ടണം എന്നുള്ള ധാരണയിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. പൈസ വാങ്ങുന്നു, അതിനുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു പ്രൈസ്. ഇപ്പോൾ ഓണോക്കെ ആയിട്ട് അങ്ങോട്ട് തകർക്കാമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. ഇതിൽ എന്തെങ്കിലും തെറ്റായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് അഭിപ്രായം പറയാം. ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതും സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ക്യാഷും കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന അഭിപ്രായം തന്നെയാണ് നമ്മൾ എപ്പോഴും എടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, നമുക്കൊക്കെ ഇത് കിട്ടുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഓരോരുത്തർ ഫ്രീ ആയിട്ട് നമുക്ക് ഗിഫ്റ്റൊക്കെ തരുമ്പോൾ, അതേപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ഗീവ് അപ്പ് പോലെ ഗിഫ്റ്റ് കിട്ടുമ്പോൾ നിങ്ങളുടെ സന്തോഷം ഞാൻ അറിയുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. നിങ്ങൾ സപ്പോർട്ടും ചെയ്യുക, അവർക്ക് വേണ്ട വാച്ച് ടൈമും എല്ലാം ആക്കി കൊടുക്കുക. അവർ മോണിറ്റൈസ് ആയിക്കോട്ടെ, പിന്നീടൊക്കെ അവർ തന്നെ പ്രയത്നിക്കേണ്ടതാണ്. അവർ വീഡിയോസൊക്കെ നമ്മൾ എപ്പോഴും നന്നായിട്ട് നല്ല സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെ ഇടണം. നമുക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു അതിരുണ്ട്, അതുവരെ ചെയ്ത് കൊടുക്കാൻ കഴിയുള്ളൂ. 1K സബ്സ്ക്രൈബർ ആക്കി കൊടുക്കാൻ പറ്റും, വാച്ചവേഴ്സും ആക്കി കൊടുക്കാൻ പറ്റും. എങ്ങനെ, ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടും ഇപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സും, നല്ല നല്ല വ്യക്തികൾ, നല്ല നല്ല നമ്മുടെ ഫാമിലിൻ്റെ മെയിൻ വിജയം എന്ന് പറയുന്നത് അതാണ്, നല്ല മനസ്സിൻ്റെ ഉടമകളാണ്. അവരെല്ലാം വന്ന് നമ്മുടെ ചാനലിൽ ഇത്തരത്തിൽ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട്, എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ക്രിയേറ്റേഴ്സാണ്, എല്ലാവർക്കും അന്യോന്യം പരസ്പരം എല്ലാവർക്കും സഹായിക്കാനുള്ള മനസ്സുകൊണ്ട് അവർക്ക് വിഷമങ്ങൾ അറിയുകയും ചെയ്യും. മെയിനായിട്ട് ഇതിലുള്ള സ്ട്രഗിൾ എല്ലാവരും അറിയുന്നത് കൊണ്ടാണ് ഈ ഒരു കാര്യം വിജയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിജയിപ്പിക്കുക, നമുക്ക് ഇത്തരത്തിലുള്ള ഓരോ പ്രൊഡക്റ്റും ഓരോ വ്യക്തികൾക്കും ഇത്തരത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. നമുക്ക് അവർ തരുന്ന കാശിൽ എന്താ പരമാവധി എത്രത്തോളം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ കഴിയും, 1, 2, 3, 10 എത്ര അവർ എത്ര എമൗണ്ട് തരും, അതിനനുസരിച്ചുള്ള ആ പ്രൊഡക്റ്റ് സെല്ലിംഗ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ഗീവ് അപ്പ് പോലെ രണ്ടാം കമൻറ്റ് പിക്കറിൽ നമ്മൾ എടുക്കുന്നതായിരിക്കും. ഓരോ ചാനലിൻ്റെ അവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. എത്ര വലിയ പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്ക് അത് ചെയ്തു കൊടുക്കാം, അതൊന്നും വിഷയമല്ല. അപ്പോൾ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പെയ്ഡ് പ്രൊമോഷൻ ചെയ്യണം എന്ന് താല്പര്യമുള്ളവർ മാത്രം അത്തരത്തിൽ ബന്ധപ്പെട്ടാൽ മതി. മറ്റേ പ്രൊമോഷൻ, അതായത് വീഡിയോസ് ഇപ്പോൾ ചെയ്യുന്നില്ല, അപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്, ആ വീഡിയോ ചെയ്തവരൊന്നും മനസ്സ് വിഷമിക്കേണ്ട. ഈ ഒരു കാര്യം ഒന്ന്, ഈ ഒരു ഓണം വരെയെങ്കിലും ഈ ഒരു കാര്യം ഒന്ന് ചെയ്തിട്ട് ഈ പൈസ കൊടുത്ത് ചെയ്യുന്നവരിൻ്റെ ഒന്ന് നല്ലൊരു പ്രൊമോട്ട് ചെയ്തിട്ട്, അതായത് 1 വർഷമൊക്കെ കഴിഞ്ഞവരാണ് അധികം, 1 വർഷവും 1.5 വർഷവും 2 വർഷവും ആയവരുണ്ട്, അവർക്കൊന്ന് ഇതുപോലെ ഒരു പേടി ചെയ്യാനും തയ്യാറാണ്. അതുകൊണ്ടാണ് അന്ന് 2-3 പേര് സംസാരിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ പേടി ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഗീവ് അവേ ഗിഫ്റ്റും തരാം, അതുപോലെ ഇവർക്കൊന്ന് ആക്കി നിങ്ങൾ എല്ലാവരും കൂടി സപ്പോർട്ടും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ മനസ്സൊന്ന് കുളിർക്കും. അതിനാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, വീഡിയോ ചെയ്തവർ ആരും വിഷമിക്കേണ്ട. വീഡിയോസൊക്കെ നമ്മൾ സേവ് ചെയ്ത്, ടെലഗ്രാം വീഡിയോസ് എന്ന് പറയുന്ന ഫയൽ തന്നെ നമ്മുടെ കയ്യിലുണ്ട്, അതിൽ ആ വീഡിയോസൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ക്ഷമിക്കുക, ഈ ഒരു കാര്യം കഴിയട്ടെ, എന്നിട്ട് ആ കാര്യത്തിലേക്ക് പോവാം. എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് നമ്മൾ ചെയ്യുമ്പോൾ അത് വിജയിക്കില്ല. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം വിജയിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, ആ കാര്യം നമ്മുടെ പെൻഡിങ്ങിലുണ്ട്, ആ വീഡിയോസ് ചെയ്തവരൊന്നും മനസ്സ് വിഷമിക്കേണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് അൺബോക്സിങ് ചെയ്യാം.
പാലക്കാടൻ പാചകം ബൈ സോഫി എന്ന പേരിലാണ് ഈ ഒരു സമ്മാനം നമുക്ക് തന്നിരിക്കുന്നത്. അതായത് ഈ ഒരു ആമസോൺ വഴി നമുക്ക് ഒരു ഗിഫ്റ്റ് തന്നിരിക്കുന്നത്. അവരുടെ മോള് ചെയ്ത നല്ല ക്രാഫ്റ്റ് ഉണ്ട്, അടിപൊളി ക്രാഫ്റ്റ്. എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. അപ്പോൾ എനിക്കത് വേണം പറഞ്ഞിട്ടുണ്ട്, കാരണം അതിൻ്റെ ഭംഗി കണ്ടിട്ടാണ്, അതിന് നല്ല ഭംഗിയുണ്ട് എനിക്ക് അയച്ചത്. അപ്പോൾ ഓ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്തത്. പക്ഷേ പല സാഹചര്യം, ഈ കൊറോണൻ്റെ ഈ സാഹചര്യത്തിലൊന്നും ഗിഫ്റ്റ് അയക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അത് ചെയ്തില്ല എന്ന് പറഞ്ഞു. ഓക്കെ, കുഴപ്പമില്ല. ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായി. അപ്പോൾ നമുക്ക് ഇത് അൺബോക്സിങ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ നമുക്ക് അൺബോക്സിങ് ചെയ്ത് നോക്കാം എന്താണ് ഇതിലുള്ള സാധനം, പ്രൊഡക്റ്റ് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സിങ് പെട്ടെന്ന് തന്നെ ചെയ്ത്. ഇപ്പോൾ നല്ലൊരു റിബനൊക്കെ വെച്ചിട്ടാണ് കേട്ടോ, നല്ലൊരു ക്വാളിറ്റിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട് ആമസോണ്. അടിപൊളിയായിട്ട് നല്ല ഇതിൽ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ആമസോൺ. ഓക്കെ, നല്ല പാക്കിംഗ് ആണ്. ഓക്കെ, അടിപൊളി ഒരു നോൺ സ്റ്റിക്കിൻ്റെ നല്ലൊരു, ഓ അടിപൊളി പിജിൻ്റെ നല്ലൊരു കമ്പനി പ്രൊഡക്റ്റാണ്. ഓക്കെ ഓക്കെ, ഇതാണ് സംഭവം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ്. ഓക്കെ ഓക്കെ, നോൺ സ്റ്റിക്കിൻ്റെ നല്ലൊരു ഗിഫ്റ്റാണ് തന്നത്. താങ്ക്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ചാനൽ ലിങ്ക് എന്തായാലും സന്തോഷ സൂചകമായി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ ഗിഫ്റ്റൊക്കെ തരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്ദി എന്ന് പറയുന്ന ഇത്തരത്തിലാണ് നമ്മുടെ ഫാമിലിയോട് ഇത് അറിയിക്കുകയും അവർക്ക് അവർ കൊടുക്കുന്ന ഒരു സപ്പോർട്ട് അത് നമ്മൾ ചെയ്യണം തീർച്ചയായിട്ടും. അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സപ്പോർട്ട്, നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, നിങ്ങളുടെ സ്നേഹം അവരെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റ്. ഓക്കെ, നമുക്ക് കിട്ടിയ നല്ലൊരു അടിപൊളി പാത്രം തന്നെയാണിത്, നോൺ സ്റ്റിക്ക്. അപ്പോൾ ഇത് ഉമ്മയും വൈഫൊക്കെ നോക്കും എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ ഓക്കെ, അപ്പോൾ താങ്ക്സ് ഉണ്ട്. പാലക്കാടൻ പാചകം ബൈ സോഫിയ എന്ന് പറയുന്നവർക്ക് വളരെ വളരെ നന്ദിയുണ്ട്. ഓക്കെ ഓക്കെ, ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്, നമ്മളൊരു ആമസോണിൽ നിന്ന് ഒരു ട്രൈപോഡ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേർക്ക് നമ്മളിപ്പോൾ ഗിഫ്റ്റായിട്ട് കൊടുക്കും, ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്നതിൻ്റെ മുമ്പ് നമ്മൾ 10,000 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗീവ് അവേ എന്ന് പറഞ്ഞിട്ട് 5 പേരിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു കണ്ണ് കാണാത്ത ഒരു ബ്രദർ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി ഒരു ട്രൈപോഡ് വാങ്ങിയതാണ് സംഭവം. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് സ്റ്റാർട്ട് ആവട്ടെ പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ഇത് ആമസോണിൽ തന്നെയാണ് ഈ ട്രൈപോഡ്. ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എൻ സി ടെക് മലയാളം എന്നാണ് അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര്. ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടുന്നില്ലേ, കൊറോണൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വാട്സപ്പിൽ ചാറ്റ് ചെയ്തപ്പോൾ വീഡിയോസ് ഒന്നും ഇടുന്നില്ലേക്ക, അപ്പോൾ സാധിക്കില്ല. അതായത് എന്താണെന്ന് വെച്ചാൽ, ഫ്രണ്ട്സിൻ്റെ സഹായത്തോടു കൂടിയിട്ടൊക്കെ വീഡിയോസ് എടുക്കാൻ കഴിയുള്ളൂ, അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് കഴിയില്ല. കണ്ണ് കാണാത്ത ഒരാൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിലും അദ്ദേഹത്തിന് വീട് വരെ പോകാൻ കഴിയില്ല. കാരണം ഇത് ഞാനിപ്പോൾ പാലക്കാട് ആലത്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. അദ്ദേഹത്തിൻ്റെ വീട് എന്ന് പറയുന്നത് മലപ്പുറം ആ ഭാഗത്താണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഈ കോവിഡിൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ പോകാൻ കഴിയില്ല. അപ്പോൾ ഞാൻ അതെന്തായാലും ആമസോൺ വഴി തന്നെ അദ്ദേഹത്തിന് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ 5 പേരിൽ NC Tech മലയാളം എന്ന ബ്രദറിനെ ഒഴിച്ചിട്ട് ബാക്കി ഒരാളും കൂടി കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുന്നതാണ്, ഇന്ന് തന്നെ ഞാൻ അയച്ചു കൊടുക്കും അദ്ദേഹത്തിനും. അതേപോലെ ബാക്കി 3 പേര് ഇതുവരെ എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഈ വീഡിയോ ഇടുന്നവിടെ നിങ്ങളുടെ 1 ആഴ്ചൻ്റെ ഉള്ളിൽ അവർ കോൺടാക്ട് ചെയ്തില്ലെങ്കിൽ അവരുടെ ആ ഒരു ഗീവ് അവേ കൊടുക്കുന്നത് വേറെ ആളെ ഞാൻ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഗീവ് അവേ കൊടുക്കും, അത് നമ്മുടെ ഫാമിലിയുള്ള വേറെ ആളായിരിക്കും. ആ ആരൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഞാൻ ചാനൽ നെയിം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മുടെ 10,000 സബ്സ്ക്രൈബ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഗീവ് അവേൻ്റെ കാര്യം പറയുന്നത് അത് ഞാൻ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും ആ പേര്. അപ്പോൾ ആ മെൻഷൻ ചെയ്ത പേരുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ട്. അതുപോലെ തന്നെ ടെലഗ്രാമോ നിങ്ങൾ ടെലഗ്രാം വഴി നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, അതാണ് ഇപ്പോൾ ഞാൻ കൂടുതൽ നോക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ആമസോണിൽ നിന്ന് വന്ന ഈ ഒരു ട്രൈപോഡ് നമുക്ക് അൺബോക്സിങ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളൊരു കാര്യം കൊടുക്കുമ്പോൾ ഒരു ക്വാളിറ്റിയും കൂടി ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു കാര്യം അത്രയും നല്ലതാവണം എന്നുള്ള രീതിക്കാണ് നമ്മൾ അത്തരത്തിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് അവിടെ പോയി കണ്ടു കൊടുക്കാം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മളത് ഒരു നല്ലൊരു ഉപകാരമാകും, അദ്ദേഹത്തിനെ ഒന്ന് കണ്ട പോലെ ആയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത്തരത്തിൽ ചിന്തിച്ചത്. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ പ്രൊഡക്റ്റുകളെല്ലാവർക്കും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പ്രൊഡക്റ്റ് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു ബോക്സ് കുറച്ചായിട്ട് ഒന്ന് ഡാമേജ് വന്ന പോലെയാണ് പാക്ക് ചെയ്തിരിക്കുന്നത്, അതെന്താണെന്ന് അറിയില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങൾ കൂടുതൽ വന്നതിൽ ഇട്ടുണ്ടാവും. സാധാരണ ആമസോണിൻ്റെ ഇങ്ങനെയൊന്നും വരത്തില്ല. അപ്പോൾ നമുക്കിത് അൺബോക്സിങ് ചെയ്തിട്ട് തന്നെ നോക്കാം.
ഓക്കേ അൺബോക്സിംഗ് ചെയ്തപ്പോൾ ഇതുപോലെ ഒരു പോളിത്തീൻ കവറിലാണ് കിട്ടിയിരിക്കുന്നത് ഓക്കേ അപ്പോൾ ഞാൻ ഈ ഒരു പോളിത്തീൻ കവറിനെ മാനിച്ചുകൊണ്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ പ്രോഡക്റ്റ് എനിക്ക് അത്ര ഇതിൻ്റെ കവറൊന്നും അത്ര ശരിയായില്ല ഈ സാധനം നമ്മൾ വാങ്ങിയപ്പോൾ ഈ ഒരു പോളിത്തീനാണ് കിട്ടിയത് സാധാരണ ഒരു ബ്ലാക്ക് കവർ ഇതിന് തരുന്നതായിരിക്കും പക്ഷേ സാധനം ഓക്കെ കുഴപ്പമില്ല ഓക്കെ ഇതിൽ വാട്ടർ ലെവലും എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട് ഓക്കെ അപ്പോൾ ഇതിൻ്റെ ഒരു പിന്ന് ഓക്കെ ഒരു പിന്ന് ഇതിൻ്റെ ഒരു പിന്ന് വിട്ടുപോയിരിക്കണം ഓക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാവുന്നതാണ് അപ്പോൾ നമ്മൾ ഈ ഒരു സാധനം എല്ലാമുണ്ട് ഞാൻ മുമ്പ് ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട് ആ ഒരു നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ ഗിവ് അവേയിൽ കൊടുക്കുന്നതായിരിക്കും അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് അല്ലാണ്ട് വേറെ കമ്പനീൻ്റെ നല്ല ട്രൈപോഡ് നമുക്ക് ഗീവ് അവേ ആയിട്ട് കൊടുക്കാവുന്നതാണ് അപ്പോൾ ഈ ഒരു സാധനം ഞാൻ എന്തായാലും വാങ്ങി നോക്കിയതാണ് എത്രത്തോളം 600 സംതിങ് ആണ് ഇതിൻ്റെ വില ഇപ്പോഴും ഈ ഓൺലൈനിലാവുമ്പോൾ എന്താ പറയുക ഓരോരോ മാറ്റങ്ങളുണ്ട് വിലയ്ക്ക് ഓരോ ദിവസം ഓരോരോ മാറ്റങ്ങളാണ് മുമ്പ് ബോയയുടെ 1300 വന്നിട്ടുണ്ടായിരുന്നു ഇപ്പോൾ വന്നിട്ട് 780 രൂപയാണ് ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇത് ഇങ്ങനെ പോകും തോറും പെട്ടെന്ന് ചിലപ്പോൾ കൂടും കുറയും അതിലൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എത്രത്തോളം ഇതിൽ മാറ്റങ്ങൾ വരുമെന്ന് അപ്പോൾ എന്നിരുന്നാലും ഈ പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടല്ലോ അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഉള്ള ട്രൈപോഡ് തന്നെ ബുക്ക് ചെയ്തിട്ട് അയക്കുന്നതായിരിക്കും അപ്പോൾ ഈ കമ്പനിൻ്റെ എന്തായാലും അയക്കില്ല വേറെ നല്ല കമ്പനിൻ്റെ തന്നെ അയക്കാം അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത് അപ്പോൾ ഗീവവിനെ കുറിച്ച് പറഞ്ഞു അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് കിട്ടിയ ഗിഫ്റ്റിനെ കുറിച്ച് പറഞ്ഞു അതുപോലെ തന്നെ 6 വിട്ടു നിൽക്കാതിരിക്കുക വീഡിയോസൊക്കെ ചെയ്യുന്നവർ 6 വിട്ടു നിൽക്കാതെ വീഡിയോസ് ഇടുക 6 വിട്ടു നിന്ന് കഴിഞ്ഞാൽ മോണിറ്റൈസ് ഡിസേബിൾ ആവുന്നതായിരിക്കും ഈ കാര്യം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ആരും ഇങ്ങനെ വിചാരിക്കരുത് എല്ലാ പൈസയും എൻ്റെ പോക്കറ്റിലേക്കാണെന്ന് ഈ പൈസയിൽ നിന്നാണ് അവർ തരുന്ന ക്യാഷിൽ നിന്നാണ് തീർച്ചയായിട്ടും ഇത്തരത്തിൽ പ്രൊഡക്റ്റുകളെല്ലാം നമ്മൾ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എനിക്ക് കിട്ടിയ ഇതേപോലെയുള്ള സന്തോഷം എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് അതേപോലെ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരുപാട് പേര് ഒന്നും മോഹിക്കാണ്ട് തന്നെ നല്ല സപ്പോർട്ട് കട്ട സപ്പോർട്ടാണ് ഈ സപ്പോർട്ടിൻ്റെ പരിഗണിച്ചുകൊണ്ടാണ് എല്ലാവർക്കും ഇതുപോലെ പ്രൈസ് കിട്ടണം എന്നുള്ള രീതിയിൽ മൈക്കോ അതുപോലെ തന്നെ ട്രൈപോഡോ എല്ലാം കിട്ടണം എന്നുള്ള രീതിയിൽ ഞാൻ ഇത് ചെയ്യുന്നത് അപ്പോൾ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ നല്ല നല്ല പ്രൊമോഷൻ ചലഞ്ച് ഇതേപോലെ പെയ്ഡ് പ്രൊമോഷൻ്റെ തന്നെ നല്ല നല്ല ചലഞ്ചും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ എന്നിലുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.